ബോഡിയിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ടാ. വല്ല ബോഡി സ്പ്രേ അടിച്ചു വിടാ. പെർഫ്യൂമ്, ഡിയോഡറന്റ്, ബോഡി സ്പ്രേ അങ്ങനെയുള്ള എല്ലാം അടിച്ചുവിടാ. വീട്ടിലുണ്ടെന്ന് ചന്ദനത്തിനും തീർന്നടാ. എന്നാ ബോഡി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കടാ. ഫ്രിഡ്ജിലോ? ഫ്രിഡ്ജിലുള്ള സാധനങ്ങളോ? ആ സാധനങ്ങൾ എല്ലാം എടുത്ത് പുറത്ത് കളയ. മച്ചാനെ, നിനക്കറിയാതെ ഫ്രീസറിൽ 2 ബിയർ ബോട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. പുറത്ത് വെച്ച കൂളിംഗ് പോലടാ. പോടാ. ദയവിതൊന്ന് പെട്ടെന്ന് വാടാ. 14 വർഷം ജയിലിൽ പോലെ ഇരിക്കാം, പക്ഷെ എനിക്ക് ശവത്തിന്റെ അടുത്ത് ഇരിക്കാൻ പറ്റില്ലടാ. ഇപ്പൊ നീന എവിടെയാ? -2 ഡിഗ്രിയിലും മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് 2 ബിയർ ബോട്ടിലും അകത്ത് വെച്ചു. കൂളിംഗ് പോയില്ലടാ. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്കെന്താ വട്ടാണോ? എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ചെറിയൊരു വണ്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്ക്. ഞാനിപ്പോ അങ്ങോട്ട് വന്നോണ്ടിരിക്കാം.